ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. ഇന്നത്തെ നമ്മുടെ വീഡിയോ എൻ്റെ ഒരു ദിവസത്തെ മോർണിംഗ് എങ്ങനെയാണെന്നുള്ളതാണ്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ? അപ്പം ഞാൻ ഇന്ന് 5 മണിക്ക് തന്നെ എണീറ്റിട്ടുണ്ടായിരുന്നു. നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് പുറത്തേക്ക് വന്ന് നോക്കിയപ്പം ദാ ഇങ്ങനെയാണ്. അപ്പം കണ്ടോ, നല്ല വെളുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇവിടെ 5:30 ആയിട്ടുള്ളൂ. പക്ഷേ 5 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് തന്നെ നല്ല വെട്ടം വരും. എൻ്റെ കൂടെ രാവിലെ തന്നെ ഒരാളും കൂടി എണീറ്റിട്ടുണ്ട്. കണ്ടോ, ഞാൻ പുറത്തേക്ക് ഇറങ്ങുന്ന കണ്ടിട്ട് എൻ്റെ കൂടെ വന്നിട്ട് റോഡിലോട്ട് ഇറങ്ങാൻ നോക്കുവാണ്. അപ്പോൾ നമ്മൾ ചായയൊക്കെ ഉണ്ടാക്കി കുടിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഹസ്ബൻഡ് ഞങ്ങളുടെ കൂടെ തന്നെ എണീറ്റിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇന്ന് മുട്ടക്കറി വെക്കാമെന്നാണ് വിചാരിച്ചത്. അതിനായിട്ട് ആദ്യം തന്നെ മുട്ട പുഴുങ്ങാൻ ഇടുന്നുണ്ട്, ചായയൊക്കെ ഇടുന്നതിന് മുന്നേ ആയിട്ട്. അപ്പോൾ ഞാൻ ഇന്നലെ തന്നെ പ്ലാൻ ചെയ്ത് വെച്ചിരുന്നതാണ്. അപ്പോൾ ചായക്കുള്ള പാൽ ഒഴിച്ചുകൊണ്ടിരുന്നപ്പോൾ ഹസ്ബൻഡ് എന്ന് പറഞ്ഞു ചായ വേണ്ട, കോഫി മതി, പുള്ളി ഉണ്ടാക്കിക്കൊള്ളാമെന്ന് പറഞ്ഞു. അങ്ങനെ ഫഹു കോഫിയൊക്കെ ഉണ്ടാക്കി ഞങ്ങൾ രണ്ടും കൂടെ ഇങ്ങനെ പുറത്ത് വന്നിരുന്ന് കോഫി കുടിക്കുകയാണ്. അപ്പം രാവിലെ തന്നെ ലെയ്സ് മതിയെന്നും പറഞ്ഞിട്ട് ലെയ്സൊക്കെ എടുത്തുകൊണ്ട് ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഞാൻ കോഫിയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് മോനുള്ള കുറുക്കൊന്ന് കാച്ചി മാറ്റി വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞപ്പോൾ അത് ആറാൻ വെക്കുന്ന ടൈമിന് ഞാൻ കുറച്ച് ചപ്പാത്തി കുഴച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ജോലി ചെയ്യുന്ന കണ്ടുകൊണ്ട് ഹസ്ബൻഡ് വന്നിട്ട് കുറുക്ക് പുള്ളി കൊടുത്തോളാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ മുട്ടക്കറി ഒക്കെ തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ മുട്ടക്കറിയുടെയൊക്കെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ എൻ്റെ ഈ ചാനലിൽ തന്നെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പം വേണ്ടവരൊന്ന് പോയി കാണണേ. അങ്ങനെ മുട്ടക്കറിയൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് ചപ്പാത്തി ഒന്ന് ചുട്ടെടുക്കുന്നുണ്ട്. ഞാൻ ചപ്പാത്തി മെഷീനിലാണ് ചുട്ടെടുക്കുന്നത്. എനിക്കിങ്ങനെ പരത്താൻ വലുതായിട്ട് അറിയില്ല, അതുകൊണ്ട് ഞാൻ ചപ്പാത്തി മെഷീനിലാണ് ചുട്ടെടുക്കുന്നത്. നന്നായിട്ട് തന്നെ വരാറുണ്ട്. അപ്പോൾ ചപ്പാത്തി ഇട്ട് കഴിഞ്ഞപ്പം അരിയും കൂടി ഒന്ന് ഇട്ടേക്കാമെന്ന് വിചാരിച്ചു. ഉച്ചക്കത്തേക്കുള്ള വേവാൻ വേണ്ടി കുറച്ച് ടൈം എടുക്കില്ലേ, അപ്പോൾ അരിയെല്ലാം നന്നായിട്ട് കഴുകിയിട്ട് അതും കൂടി അടുപ്പിലോട്ട് മാറ്റുന്നുണ്ട്. അപ്പോൾ രാവിലെ തന്നെ ഒന്ന് പ്ലാൻ ചെയ്ത് എല്ലാ കാര്യങ്ങളും ചെയ്ത് വെക്കുകയാണെങ്കിൽ ബാക്കി ടൈമൊക്കെ കുറച്ച് ഫ്രീ ആയിട്ട് കിട്ടും. മോൻ്റെ കൂടെ ഒക്കെ കുറച്ച് ടൈമൊക്കെ കിട്ടാറുണ്ട്. അപ്പോൾ രാവിലെ തന്നെ അതെല്ലാം ചെയ്തിട്ട് പെരയൊക്കെ ഒന്ന് തൂത്ത് തുടച്ചെടുക്കാമെന്ന് വിചാരിച്ചു. കാരണം എന്തെങ്കിലും ഒന്ന് കിടന്നാൽ കുഞ്ഞെടുത്ത് അത് വായിലിടും. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടി നേരത്തെ തന്നെ പെരയൊക്കെ തുടച്ച് തൂത്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞങ്ങൾ രണ്ടുകൂടി ഇരുന്നിട്ട് ഫുഡ് കഴിക്കുകയാണ്. ചപ്പാത്തി മുട്ടക്കറിയൊക്കെ കഴിച്ചു. കഴിച്ചു കഴിഞ്ഞപ്പം ഉച്ചക്കത്തേക്കുള്ള ഫുഡും കൂടി റെഡിയാക്കാൻ വേണ്ടിയുള്ള പ്ലാനാണ്. അപ്പോൾ ഞാൻ കുറച്ച് തോരനുണ്ടാക്കി, അത് നമ്മുടെ പർപ്പിൾ ക്യാബേജ് ഇല്ലേ, അത് ഫ്രിഡ്ജിലിരിക്കുന്ന കണ്ടപ്പോൾ അതെടുത്ത് വെച്ചിട്ട് തോരനുണ്ടാക്കി. അപ്പുറത്ത് തന്നെ മീൻകറിയും തിളയ്ക്കുന്നുണ്ടായിരുന്നു. അപ്പം മീൻകറി റെഡിയാക്കിയിട്ടുണ്ട്. ഈ മീൻകറിയുടെ വീഡിയോ ഞാൻ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പം മീൻകറിയൊക്കെ തിളച്ച് റെഡി ആയിട്ടുണ്ട്. പിന്നെ ഞാൻ ഇന്ന് കുറച്ച് നമ്മുടെ തടിയങ്ക ഇല്ലേ, തടിയങ്ക എന്ന് പറയും ഞങ്ങളുടെ സ്ഥലത്തൊക്കെ, അത് വെച്ചിട്ടൊരു മോര് കാച്ചി ഇതുണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതിങ്ങനെ ക്ലീൻ ചെയ്തിട്ട് ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തെടുത്തിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ വെള്ളരിക്കൊക്കെ വെച്ചിട്ട് മോര് കാച്ചത്തില്ലേ, അതുപോലെ തന്നെ ഇരിക്കും. ഇവിടെ കൂടുതലായിട്ട് ഇങ്ങനെയുള്ള കട്ട തൈര കിട്ടുന്നത്, പുളി കുറച്ച് കുറവായിരിക്കും. അപ്പോൾ ഞാൻ ഒരു നാരങ്ങയും കൂടി ലാസ്റ്റ് ഇങ്ങനെ ഒന്ന് പിഴിഞ്ഞൊഴിക്കും കറിയിലേക്ക്, പുളി കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ തൈര് കുറച്ചധികം തന്നെ എടുക്കണം. എടുത്തിട്ട് ഞാൻ ഇതുപോലെ മോരും കാച്ചി വെച്ചിട്ടുണ്ട്. ഞാൻ എൻ്റെ ഒന്ന് ഡീറ്റെയിൽ വീഡിയോ റെസിപ്പി ഇടുന്നില്ല, വീഡിയോ നല്ല ലെങ്തി ആവുന്നതുകൊണ്ട്. എന്നിട്ട് കുറേ അധികം പാത്രങ്ങൾ കഴുകാനുണ്ടായിരുന്നു. അതിനുശേഷം പാത്രങ്ങളൊക്കെ കഴുകി മാറ്റുന്നുണ്ട്. അപ്പോൾ ഈ ജോലിയൊക്കെ ചെയ്യുന്നതിലും കൂടുതൽ പാത്രങ്ങൾ കഴുകാനായിരിക്കും ഉണ്ടാവുന്നത്. അങ്ങനെ പാത്രങ്ങളെല്ലാം കഴുകി നമ്മുടെ ഫുഡെല്ലാം റെഡി ആയിട്ടുണ്ട്. ചോറും മോര് കാച്ചിയതും മീൻകറിയും ക്യാബേജ് തോരനും ഒക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യണം. അടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണേ. അപ്പോൾ ഓക്കെ, വേറൊരു വീഡിയോ ആയിട്ട് പിന്നീട് കാണാം. ബൈ ബൈ.